കണ്ണൂർ കിച്ചണിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പെരി പെരി ചിക്കൻ കറി. പെരി പെരി ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടും അതുപോലെ പെരി പെരി ചിക്കൻ മന്തി ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് പുതിയതായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ യൂട്യൂബിലൊക്കെ 1-2 വീഡിയോസ് കണ്ടിരുന്നു പെരി പെരി ചിക്കൻ കറിയുടെ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റേതായ രീതിയിലാണ് കേട്ടോ ഇത് തയ്യാറാക്കിയത്. പെരി പെരി സോസൊക്കെ അതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയ ഒരു പെരി പെരി ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു വെറൈറ്റി കറിയാണ്. കുറച്ച് സ്പൈസി ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് പെരി പെരി സോസ് തയ്യാറാക്കാനായിട്ട് 5 ഉണക്കമുളക് ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഞാൻ നല്ല തിളക്കുന്ന വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെക്കുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാനിവിടെ സാധാരണ മുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് കാശ്മീരി മുളക് എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അധികം എരിവ് ഉണ്ടാവില്ല. പിന്നെ എരിവ് പ്രശ്നമില്ല, അല്ലെങ്കിൽ എരിവ് നല്ലോണം വേണം എന്നുള്ളവർക്ക് ഈ ഒരു മുളക് എടുക്കാം. അതുപോലെ തന്നെ ഞാൻ 5 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല സ്പൈസി ആയിട്ട് വേണം എന്നുള്ളവർക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടാട്ടോ. ഇതിപ്പോൾ അധികം സ്പൈസി ആയിട്ടൊന്നുമല്ല, സാധാരണ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. കാരണം ഇവിടെ അധികം എരിവ് പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനൊരു 10 മിനിറ്റ് വരെ ഇതിങ്ങനെ അടച്ച് വെക്കുകയാണ്. പിന്നെ നമ്മുടെ പെരി പെരി ചിക്കൻ ഉണ്ടാക്കുന്നത് 1/2 കിലോഗ്രാം ചിക്കൻ വെച്ചിട്ടാണ്. ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ മുളക് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ആ വെള്ളം കളഞ്ഞിട്ട് അതിൽ മുളക് മാത്രം എടുത്തൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വെള്ളം നമുക്ക് ആവശ്യമില്ല. പിന്നെ ഒരു 5 വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, 1/2 ടീസ്പൂൺ വരെ കുരുമുളക് വേണം. കുരുമുളക് പൊടി അല്ലെങ്കിൽ ഇതുപോലെ ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി, അതായത് സിർക്ക ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒലീവ് ഓയിലാണ് ചേർക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ചേർക്കണ്ട, അതിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ 1 ടീസ്പൂൺ വരെ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പപ്രിക പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ ഇതാ എല്ലാം കൂടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഒന്നും ആയിട്ടില്ല കേട്ടോ. കുറച്ച് തരിതരിപ്പായിട്ടാണ് അരച്ചിട്ടുള്ളത്. ഇതിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് കറി ഉണ്ടാക്കാനായിട്ട് ചൂടായ പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കുകയാണ്. ഒരു വലിയ സവാളയാണ് എടുത്തത്. അപ്പോൾ സവാള നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. സവാള വഴറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റാം. അപ്പോൾ നമ്മുടെ സവാള ഇതാ കളറൊക്കെ മാറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് സവാളയിലേക്ക് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പെരി പെരി സോസ് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ബോണോട് കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ കറി വെച്ചാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ബോൺലെസ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ചിക്കൻ ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. 1-2 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു തക്കാളി അരച്ചതാണ് കേട്ടോ. തക്കാളി കുരുവും തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അതേപോലെ തന്നെ മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പെരി പെരി സോസ് അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടി നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടും. 15 മിനിറ്റ് സമയം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 15 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യം തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് ഇതിൽ ചേർത്തിരിക്കുന്ന ഗ്രേവി ഒക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ ചില്ലി സോസാണ് കേട്ടോ. നമ്മുടെ പെരി പെരി ചിക്കൻ കറിക്ക് ചില്ലി സോസ് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾ ഈ ചില്ലി സോസിന് പകരം ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കരുത് കേട്ടോ. ചില്ലി സോസ് തന്നെ ചേർക്കെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പെരി പെരി ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കെച്ചപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കറി ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷെ വേറൊരു കറിയായിട്ട് അത് മാറും. അപ്പോൾ ചില്ലി സോസ് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി അഥവാ ചില്ലി സോസ് കയ്യിലില്ലെങ്കിൽ നമ്മൾ മുളക് അരക്കുന്ന സമയത്ത് കുറച്ചധികം മുളക് പൊടി ഒന്ന് ചേർത്തിട്ട് വിനാഗിരിയും ഒരു 1/2 ടേബിൾ സ്പൂൺ അധികം ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് അരച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഗ്രേവി നമുക്ക് ആവശ്യത്തിന് കിട്ടും. പിന്നെ ചില്ലി സോസ് ചേർത്തില്ലെങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ല. ആ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചില്ലി സോസ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ ഗ്രേവി കുറച്ച് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ കുറച്ചധികം ഗ്രേവി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കോൺഫ്ലോറിൽ ഞാനിതൊരു 1.5 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് അതിലേക്ക് ഒരു 1/3 കപ്പ് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊട്ടും നിർബന്ധമില്ല, നമുക്ക് കുറച്ചധികം ഗ്രേവി വേണം അല്ലെങ്കിൽ ഗ്രേവി കുറച്ച് തിക്കായിട്ടിരിക്കണം എന്നുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാനിത് 3-4 ആൾക്കുള്ളൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലോർ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വരെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി സ്പൈസി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. പെരി പെരി ചിക്കൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് സ്പൈസി ആണെങ്കിലായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തു നിന്ന് മാറ്റാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഇത് എല്ലാത്തരം റൊട്ടിക്കും നെയ്ച്ചോറിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ വലിയ എരിവൊന്നും ഇല്ലാതെ, അതായത് അധികം സ്പൈസി ഒന്നും അല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പെരി പെരി ചിക്കൻ കറിയാണ്. അത് നിങ്ങൾക്ക് മുളക് പൊടിയുടെയും ചില്ലി സോസിൻ്റെയൊക്കെ അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഇത് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. താങ്ക്